നമുക്കിന്ന് പഴയ ഫോൺ തന്നെയാണ്. പുതിയ ഫോൺ അടുത്ത വീഡിയോ നമുക്ക് പുതിയ ഫോൺ ചെയ്യാം. ഈ പുതിയ ഫോണിനേക്കാണ് എനിക്കിഷ്ടം ഇപ്പോൾ പഴയ ഫോണിൽ വീഡിയോ ചെയ്യുന്നത്. അതെന്താവട്ടെ, ഇന്നത്തെ വീഡിയോ നമ്മളിപ്പോൾ ഡേ ടു ഡേ ലൈഫിൽ ഫോൺ ഉപയോഗിക്കുന്നതിൽ ഒരുപാട് ആപ്ലിക്കേഷൻസും കോൺടാക്ട്സും പല കാര്യങ്ങളും നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അതൊക്കെ നമുക്ക് പെട്ടെന്ന് ആക്സസ് ചെയ്യാൻ ഷോർട്ട് കട്ട് നമ്മൾ നോക്കും അല്ലേ. ഒന്നിനും ആർക്കും നേരമല്ല, ഈ പറയുന്ന എനക്കും നേരമല്ല. എന്താക്കേനാ, അതാണ് ഇന്നത്തെ കാലത്തെ ജീവിതം, തിരക്ക് പിടിച്ച ജീവിതം. അപ്പോൾ നമ്മൾ ഫോൺ ഉപയോഗിക്കുന്നതിൽ നമുക്ക് എളുപ്പത്തിൽ ഓരോ കോണ്ടാക്റ്റുകൾ, നമ്മൾ സ്ഥിരമായിട്ട് ഫോൺ ചെയ്യുന്ന കോണ്ടാക്റ്റുകൾ പെട്ടെന്ന് എടുക്കാൻ, അല്ലെങ്കിൽ സ്ഥിരം ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷൻസ് പെട്ടെന്ന് എടുക്കാൻ ഒക്കെ നമുക്ക് ഈ നോട്ടിഫിക്കേഷൻ ബാറിൽ ഇവിടെ എങ്ങനെ സെറ്റ് ചെയ്യാം. നമുക്ക് അതെങ്ങനെ സെറ്റ് ചെയ്യുക, എൻ്റെ വൈഫൈ എന്താ ഓണാക്കി, അതൊന്ന് ഓഫാക്കി കേട്ടെ, അത് ഓഫാക്കി. അപ്പോൾ എങ്ങനെ സെറ്റ് ചെയ്യുക, സംഭവം സൂപ്പർ ആട്ടോ, എനിക്കിഷ്ടപ്പെട്ടിക്ക്. പിന്നെ ചെറിയൊരു ആപ്ലിക്കേഷൻ, 830 KB ഉള്ളു, 1 MB പോലും ഇല്ല, വളരെ ചെറിയൊരു ആപ്ലിക്കേഷൻ. ഇതിനെ കൊണ്ട് ഈ ചങ്ങായിനെ കൊണ്ട് ഒരു ബുദ്ധിമുട്ടില്ല, ഉപകാരമുള്ളൂ. പിന്നെ അത് ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിലുണ്ട് കേട്ടോ. ആവശ്യക്കാർ അവിടെ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഓപ്പൺ ചെയ്ത അതിൽ കാര്യമായിട്ടൊന്നും ചെയ്യുകയില്ല. ഇവിടെ എനേബിൾ ഷോർട്ട് കട്ട്സ് എന്നുള്ള അതൊന്ന് ഓണായി കൊടുക്കുക. തിരിയുന്നുണ്ടോ, ഇതിൻ്റെ മേലെ 3 ലെയറ് കാണാം. മേലത്തെ ലെയർ ഫ്രീ ആണ്, താഴത്തെ 2 ലെയറ് ഫ്രീ അല്ല, പ്രീമിയം വെർഷനാണ്. വേണമെങ്കിൽ നമുക്ക് പൈസ കൊടുത്ത് വാങ്ങേണ്ടി വരും. നമുക്ക് എന്തിനാ ഇത് മേലത്തെ ലെയർ തന്നെ, എന്താ ഇവിടെ ഡിഫാൾട്ടായിട്ട് 7 എണ്ണമുണ്ട്. അത് നമുക്ക് ഷോർട്ട് കട്ട് പ്രിവ്യൂ എന്നുള്ളത് 12 എണ്ണം വരെ കൂട്ടാം. അന്നേരം ഇവിടെ 12 എണ്ണം ആവും. ഞാനിപ്പോൾ 7 തന്നെ ഇടുകയാണ്. ഇതെങ്ങനെ സെറ്റ് ചെയ്യേണ്ടത്, ഓരോന്നിലും ഞെക്കുക. ഇപ്പോൾ ആപ്ലിക്കേഷനാണ് വേണ്ടതുണ്ട്, ഏത് ആപ്ലിക്കേഷനാണോ അത് നമുക്ക് ഇവിടുന്ന് അതിലേക്ക് കൊടുക്കാം. ഞാൻ ഒന്നിൽ സ്റ്റിക്കറിലേക്ക് കൊടുത്ത് രണ്ടാമത്തേൽ, ഇപ്പോൾ എനിക്ക് കോണ്ടാക്റ്റാണ് വേണ്ടിയെന്നുണ്ടെങ്കിൽ ഈ ഷോർട്ട് കട്ട് എന്നുള്ളൊരു ഞെക്കിയാൽ ഇവിടെ കുറേ ഷോർട്ട് കട്ട് ഉണ്ട് കേട്ടോ. വാട്സപ്പ് ആപ്പ് അങ്ങനെ കുറേ ഷോർട്ട് കട്ട് ഉണ്ട്. സെറ്റിംഗ്സ് ഷോർട്ട് കട്ട് ഉണ്ട്, മ്യൂസിക് ലിസ്റ്റ് ഉണ്ട്, മാപ്സ്, അതുപോലെ ജിമെയിൽ, ഡ്രൈവ് ഒക്കെ നമുക്ക് ഇത് ഷോർട്ട് കട്ടിൽ ഏഡ് ചെയ്യുക. ഇത് കോണ്ടാക്റ്റ്, ഞാൻ ഒരു കോണ്ടാക്റ്റിൽ ഏഡ് ചെയ്യാന്ന്, ഇതാ ഒരു കോണ്ടാക്റ്റ് അതിൽ ഏഡ് ചെയ്ത്, സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ഒരു കോണ്ടാക്റ്റ്. ഞാൻ ജസ്റ്റ് ഒരു എക്സാമ്പിളിന് അതിൽ കാണിച്ചു തരാം. മൂന്നാമത്തേൽ നമുക്ക് വേണമെങ്കിൽ ഓൾ ആപ്പ് ലിസ്റ്റ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്, അതങ്ങ് ഏഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ എല്ലാ ആപ്ലിക്കേഷനും അവിടെ നിന്ന് എടുക്കുകയും ചെയ്യാം. അങ്ങനെ ഓരോന്നിലും നിങ്ങൾക്ക് വേണ്ടിയ സെറ്റ് ചെയ്യുക. സെറ്റ് ചെയ്തതിന് ശേഷം ഇതാ ഇവിടെ നിങ്ങൾക്ക് കാണാം, 1, 2, 3 രണ്ടെണ്ണം കൂടി ആണ് ഏഡ് ചെയ്ത് തരാൻ. ഏലിക്ക് ഒരു മൊഞ്ചായിക്കോട്ടെ, ഒന്ന് ക്രോം കിടക്കട്ടെ, ഒന്നിൽ യൂട്യൂബ് കിടക്കട്ടെ, അങ്ങനെ ഓരോന്ന് കിടക്കട്ടെ. അതാ ഇതെല്ലാം ഇങ്ങനെ ഇവിടെ ഇങ്ങനെ വരും. ഇവിടുന്ന് ആവശ്യമുള്ള ഇപ്പോൾ എനിക്ക് എല്ലാ കോണ്ടാക്റ്റും ഒന്നിച്ച്, എല്ലാ ആപ്ലിക്കേഷനും ഒന്നിച്ച് വേണമെങ്കിൽ ഈ ഓൾ കോണ്ടാക്റ്റ് ഞെക്കി കൊടുത്താൽ ഇങ്ങനെ ഇവിടുന്ന് ആക്സസ് ചെയ്യുക. അതുപോലെ ഫേസ്ബുക്ക് വാട്സപ്പ് നമുക്ക് എന്തും ഏഡ് ചെയ്യാം. ഇപ്പോൾ ഫേസ്ബുക്ക് ഉപയോഗിച്ചുകൊണ്ടിരിക്കുക, വാട്സപ്പ് ഉപയോഗിക്കണമെങ്കിൽ ഇവിടെ ഞെക്കിയിട്ട് വാട്സപ്പ് ഞെക്കി കൊടുത്താൽ മതി, അതും കിട്ടും. അപ്പോൾ സംഭവം കിടലനെ എനിക്കിഷ്ടപ്പെട്ടി. അപ്പോൾ മാണ്ടാത്തോൽ എടുക്കേണ്ട, മാണ്ടിയോൽ എടുക്കുക. മാണ്ടിയോൽ എടുത്തിട്ട് ഉപയോഗിച്ചിട്ട് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് അറിയിക്കുക. പിന്നെ ഒരു കാര്യം കൂടി അതിൽ പറഞ്ഞു തരാനുള്ളത് എന്താ വെച്ചാൽ, നിങ്ങൾക്ക് ഈ സെറ്റ് ചെയ്ത് മാറ്റണമെന്നുണ്ടെങ്കിൽ ആ ലെയറിൽ ഒന്നുകൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് നമുക്ക് അവിടെ നിന്ന് മാറ്റാം. ഇതെല്ലാം കൂടി ഒന്നിച്ച് ക്ലിയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതവിടെ നിന്ന് ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ ഈ ക്ലിയർ ഇവിടെ താഴെ കൊടുത്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ അല്ലാണ്ട് ക്ലിയർ ആക്കുക. ഈ 3 കുത്തിലൊരു ചെറിയ കുത്ത് കൊടുത്താൽ ഫോൺ വീണ് നോക്കുന്നു, പിന്നെ കുത്തിയിട്ടല്ല. ഇവിടെ നമുക്ക് ക്ലിയർ ഓൾനുള്ളിൽ ക്ലിയർ ഓൾ ചെയ്യുക, അല്ലെങ്കിൽ ഓരോ റോ ആയിട്ട് ക്ലിയർ ചെയ്യാം. അപ്പോൾ സംഭവം ഉപയോഗിച്ച് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. പിന്നെ കമൻറ്റ് ബോക്സിൽ കൂടെ ലൈക്ക് ചെയ്യുക. ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, അതെന്തുകൊണ്ടാണെന്നും അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എന്തെന്നാലും പറഞ്ഞ് നമുക്ക് ഇങ്ങനെയെല്ലാം അങ്ങ് പോയാൽ മതി. അടുത്ത വീഡിയോയിൽ നല്ല സെഗ്മെൻറ്റ് കാണാം. നിങ്ങളുടെ സ്വന്തം മുത്തുസ് മെപ്പയൂർ. താങ്ക് യു സോ മച്ച്.